നഴ്സിംഗ് ഡയറക്ടർ പുതിയൊരു വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സിപാസിന്റെ അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഗവൺമെന്റ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അൽബേസിന്റെ അഡ്മിഷൻസ് കഴിഞ്ഞാൽ, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ആപ്ലിക്കേഷൻസാണ് സിപാസ് ആപ്ലിക്കേഷൻസ്. സിപാസ് വഴി നമ്മൾ അഡ്മിഷൻസ് എടുക്കുമ്പോൾ നിർബന്ധ റിസർവേഷൻസ് ലഭിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം സെൽഫ് ഫിനാൻസിങ് സെക്ടറിലുള്ള ഒരു കോളേജ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ റിസർവേഷൻ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ഫീസ് ഇളവുകളും നിരവധിയായിട്ട് മാനേജ്മെന്റ് സീറ്റിലേക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് SC ST OEC വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ഇവിടെ മാനേജ്മെന്റ് സീറ്റിൽ സെപ്പറേറ്റ് റിസർവേഷൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ അവർക്ക് ഫീസ് ഇളവും ലഭിക്കും എന്നുള്ളതാണ്. കൂടാതെ തന്നെ OBC കാറ്റഗറിയിലും NCC അതുപോലെ തന്നെ NSS കാറ്റഗറിയിലും മറ്റുള്ള സ്കൗട്ട് ഗൈഡ്സ് അങ്ങനെയുള്ള ഏരിയയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റീജിയണൽ റിസർവേഷൻസ്, എക്സർസൈസ്മെന്റ് കോട്ട, അങ്ങനെ നിരവധിയായിട്ടുള്ള റിസർവേഷൻസ് ആണ് സിപാസിൽ കൂടെ ലഭിക്കുക. അപ്പോൾ സിപാസിൽ നിലവിൽ 6 വരുന്ന സെന്ററുകളിലേക്ക് നഴ്സിംഗിനും മറ്റുള്ള MLT, ഫിസിയോതെറാപ്പി, BFAM അങ്ങനെയുള്ള നിരവധി പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ആപ്ലിക്കേഷൻസ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സാണ് നമ്മളിപ്പോൾ നോക്കുവാൻ പോകുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഏതൊക്കെ കോഴ്സുകളാണ് ഈ സിപാസിലുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലാണ് മെഡിക്കൽ കോഴ്സുകളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ UG കോഴ്സുകളുടെ അടിയിൽ BSc നഴ്സിംഗ്, BSc MLT, ഫിസിയോതെറാപ്പി, മൈക്രോബയോളജി, BFAM തുടങ്ങിയ കോഴ്സുകളാണ് ഉള്ളത്. അപ്പോൾ BSc നഴ്സിംഗിന് 6 വരുന്ന സെൻ്ററുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് യഥാക്രമം ഗാന്ധിനഗർ, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, പാല, പുതുപ്പള്ളി, പത്തനംതിട്ട എന്നിവയാണ്. BSc MLTക്ക് ആണെങ്കിൽ 4 വരുന്ന സെൻ്ററുകളാണ് ഗാന്ധിനഗർ, അങ്കമ്പാലി, മണിമലക്കുന്ന്, പുതുപ്പള്ളി. അതുപോലെ ഫിസിയോതെറാപ്പിക്കായിട്ട് ഗാന്ധിനഗറും അങ്കമാലിയും BSc മെഡിക്കൽ മൈക്രോബയോളജിക്ക് ഗാന്ധിനഗർ സെൻ്റർ മാത്രമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ BFAM കോഴ്സിനാണെന്നുണ്ടെങ്കിൽ ചെറുവണ്ടൂരും പുതുപ്പള്ളി, അങ്ങനെ 2 സെൻ്ററുകളാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ സിപാസിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സിപാസിൻ്റെ വെബ്സൈറ്റിൽ കാണുമ്പോൾ അഡ്മിഷൻ 2024 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യമേ രജിസ്ട്രേഷൻ പേജിലേക്കാണ് അത് മൂവ് ചെയ്തത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലോഗിനും ഉണ്ട്, രജിസ്ട്രേഷനും ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നൽകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മുടെ പേര്, ഇമെയിൽ ID, ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പാസ്വേഡ്, അപ്പോൾ ഇവ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഏതൊക്കെയാണോ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് അത് കറക്റ്റായിട്ട് തന്നെ ഓർത്ത് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വിവിധ സെൻ്ററുകളിൽ അതുപോലെ തന്നെ പല രീതിയിൽ നമ്മൾ ആപ്ലിക്കേഷൻസ് കൊടുക്കാറുണ്ട്. സിപാസ്, LBS, മാനേജ്മെൻറ്റ് സീറ്റുകൾ, അതുപോലെ നീറ്റ്, നിരവധി പാസ്വേഡുകൾ നിങ്ങൾക്ക് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യുക. അതുപോലെ ഇമെയിൽ ID, ഫോൺ നമ്പരും ആക്റ്റീവ് ആയിട്ടുള്ളതവേ ആയിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇത് ചെയ്ത് കഴിയുമ്പോൾ, രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇമെയിൽ ID യിലേക്ക്, നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിൽ ID യിലേക്ക് OTP ലഭിക്കുന്നതാണ്. അപ്പോൾ ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോവുക. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് വീണ്ടും നമ്മൾ പ്രൊഫൈലിൽ കയറേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. നെയിം, ജെൻഡർ, അതുപോലെ വാട്സപ്പ് മൊബൈൽ നമ്പർ, ഓൾട്ടർനേറ്റ് ഫോൺ നമ്പർ, പിൻകോഡ്, അഡ്രസ്സ്, അതുപോലെ തന്നെ ആധാർ നമ്പർ, ഫാദർ നെയിം, മദർ നെയിം, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടത്. വീണ്ടും അഡ്രസ്സ് ഇൻഫർമേഷൻസ് ആണ് അടുത്തതായിട്ട് ചെയ്യേണ്ടതായിട്ട് വരിക. അവിടെ നമ്മൾ ഹോം അഡ്രസ്സ് കൊടുക്കേണ്ടതായിട്ട്, ഹൗസ് നെയിം, അതുപോലെ തന്നെ പ്ലേസ്, പോസ്റ്റ് ഓഫീസ്, വില്ലേജ്, ഡിസ്ട്രിക്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ്, നാഷണാലിറ്റി, ഇവയെല്ലാം നമ്മുടെ ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമ്മളിവിടെ കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഓരോ തവണയും നമ്മൾ കൺഫർമേഷൻ ബട്ടണുകളിൽ ഒന്നും കൂടി വെരിഫൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും ഫർദർ ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവയിൽ നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ്, അച്ഛൻ്റെ അമ്മയുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ കാസ്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സിഗ്നേച്ചറും കൂടെ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. അടുത്തതായിട്ട് അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരിക. ഇവിടെ 10-ാം ക്ലാസ്സിലും +2 സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് ബോർഡിലാണ് പഠിച്ചത്, ഏതാണ് രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിൽ ലഭിച്ചിരിക്കുന്ന പെർസെൻറ്റേജ് മാർക്ക്, അതുപോലെ തന്നെ എത്രാമത്തെ ചാൻസിൽ എത്രത്തോളം ചാൻസസ് എടുത്തിട്ടുണ്ട്. അപ്പം മിക്കവാറും എല്ലാവരും തന്നെ സിംഗിൾ ചാൻസിലായിരിക്കും ഉണ്ടാവുക.
അപ്പൊ ചിലവരൊക്കെ ഫെയിലായിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ചാൻസ് എന്നുള്ള രണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇയർ ഓഫ് പാസിക്കും ഇവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ടെൻത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു അക്കാഡമിക് ഡീറ്റെയിൽസിന്റെ അകത്താണ് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരിക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്വൽത്തിന്റെ ഡീറ്റെയിൽസും പ്ലസ് ടുവിലെ ഡീറ്റെയിൽസും ഇവിടെ യഥാക്രമം നൽകേണ്ടതായിട്ടുണ്ട്. ഏത് സ്ട്രീമിലാണ് പഠിച്ചത്, ഏത് ബോർഡിലാണ്, അതുപോലെ തന്നെ ഏത് ഇയർ ഓഫ് പാസിങ്, അതുപോലെ നമ്പർ ഓഫ് ചാൻസസ്, രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ എന്തെങ്കിലും ബോണസ് മാർക്ക് കാറ്റഗറി, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇവിടെ എൻ സി സിയുടെ സി ബി സർട്ടിഫിക്കറ്റ്, എൻ എസ് എസ്, അതുപോലെ സ്റ്റുഡൻറ് പോലീസ്, അതുപോലെ തന്നെ സ്കൗട്ട് ഗൈഡ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും റിസർവേഷൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ ഉൾപ്പെടുവാണെങ്കിൽ ഇതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ബോണസ് മാർക്കുകൾ ലഭിക്കേണ്ട, അതായത് എക്സറിസ്മെൻ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡോ എന്തെങ്കിലും ബോണസ് പോയിന്റുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതും ഏറ്റവും അവസാനമായിട്ട് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമ്മൾ അക്കാഡമിക് ഇൻഫർമേഷൻ ആയിട്ട് ഓരോ സബ്ജക്റ്റുകൾ പ്ലസ് ടുവിൽ ലഭിച്ചിരിക്കുന്ന, അതായത് പ്ലസ് ടുവിൽ ലഭിച്ചിരിക്കുന്ന ഓരോ സബ്ജക്റ്റുകളുടെ ഡീറ്റെയിൽസും കൊടുക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ അതും അതിൻ്റെ സെലക്ഷൻ ട്രെയിൽ അതിൻ്റെ സബ്ജക്റ്റുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഇംഗ്ലീഷ് സബ്ജക്റ്റ്, ഇംഗ്ലീഷാണ് എൻ്റർ ചെയ്യേണ്ടത്. വീണ്ടും ലാംഗ്വേജ് ആണ് എൻ്റർ ചെയ്യേണ്ടത്. കൂടാതെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് അങ്ങനെയുള്ള സബ്ജക്റ്റുകളും ടോട്ടൽ മാർക്കിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് 200-ൽ എത്ര മാർക്കാണ്, അത് ടോട്ടൽ മാർക്ക് ലഭിച്ചിരിക്കുന്ന ഡീറ്റെയിൽസാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അതായത് പ്ലസ് വൺ പ്ലസ് ടു മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ സി പാസിൽ റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മാർക്കുകൾ എൻ്റർ ചെയ്ത് നൽകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 10-ൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്സ് കാർഡും കൂടെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ റിസർവേഷൻ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ക്ലെയിം ഉണ്ടെങ്കിൽ നിങ്ങളത് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിറ്റി റിസർവേഷൻസോ അതുപോലെ റീജിയണൽ റിസർവേഷൻസോ NRI റിസർവേഷൻ എന്തെങ്കിലും നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഇവിടെ മെൻഷൻ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സി പാസിൻ്റെ പ്രത്യേകതയാണ് റീജിയണൽ റിസർവേഷൻ എന്നുള്ളത്. അപ്പോൾ റീജിയണൽ റിസർവേഷൻസ് 10% സീറ്റുകളാണ്, അതായത് നേറ്റീവ്സിന്, അതായത് ആ ഒരു സെൻറ്ററിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആ ഒരു ലൊക്കാലിറ്റിയിലുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ലൊക്കാലിറ്റി ആണെന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ റീജിയണൽ റിസർവേഷന് വേണ്ടി വില്ലേജ് സർട്ടിഫിക്കറ്റും നൽകേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ഫോർ UG കോഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സി പാസിംഗ് അണ്ടറിലുള്ള വേരിയസ് ആയിട്ടുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ സ്ട്രീമുകളിലേക്കാണ് ഇവിടെ ആപ്ലിക്കേഷൻസ് പോവുക. അപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത് SME അഥവാ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്നിട്ട് പറഞ്ഞിട്ടുള്ള സ്ട്രീമുകളാണ്. അപ്പോൾ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ അതിൽ പെടുന്ന കോഴ്സുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ BSc നഴ്സിംഗ്, BSc MLT, ബാച്ചലർ ഓഫ് ഫിസിയോതെറാപ്പി, BSc മെഡിക്കൽ മൈക്രോബയോളജി, അതുപോലെ തന്നെ BFarm തുടങ്ങിയ കോഴ്സുകളാണ് നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒറ്റ ആപ്ലിക്കേഷൻ വഴി ഈ പറഞ്ഞ എല്ലാ കോഴ്സുകളിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ BSc നഴ്സിംഗ് ആണ് താല്പര്യപ്പെടുന്നതെങ്കിൽ BSc നഴ്സിംഗ് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ഒരു പേജിലേക്ക് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സെൻറ്ററിൻ്റെ പ്രിഫറൻസസ് നൽകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ കോഴ്സുകൾക്കും അത്ര എത്രയും സെൻറ്റേഴ്സാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസസ് ചോയ്സസ് അനുസരിച്ച് നിങ്ങൾ പ്രയോറിറ്റി നൽകാൻ സാധിക്കുന്നതാണ്. ഇവിടെ BSc നഴ്സിംഗ് ഞാൻ സെലക്ട് ചെയ്തതിനാൽ 6 വരുന്ന സെൻറ്ററുകൾ നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് റാങ്ക് ഓർഡറിൽ വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ റാങ്കിൻ്റെയും നിങ്ങളുടെ സെലക്ഷനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻസ് അലോട്ട്മെൻറ്റുകൾ ലഭിക്കുക. അപ്പോൾ ഇത് സെലക്ട് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഉള്ള ഓപ്ഷനാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ജനറൽ കാറ്റഗറി വിഭാഗത്തിലായതുകൊണ്ട് തന്നെ 800 ആപ്ലിക്കേഷൻ ഫീയും 20 പ്രോസസ്സിംഗ് ചാർജുമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ SC ST തുടങ്ങിയുള്ള റിസർവേഷൻ കാറ്റഗറിക്ക് ഫീസ് ഇളവ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓൺലൈനായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് നൽകി ആപ്ലിക്കേഷൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.